ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി സിമ്പിൾ ഓറഞ്ച് കേക്കാണ്. ഓവണും ബീറ്ററൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഓറഞ്ച് കേക്കിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. നമ്മളിവിടെ 2 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്, 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്, 1 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്, 1 ഓറഞ്ച് എടുത്തിട്ടുണ്ട്, 1/2 കപ്പോളം ഓയിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസിൻ്റെ കളവ് കറക്റ്റ് ആണെങ്കിൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടും. ഇനി നമ്മൾ എടുത്തു വെച്ച ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ആ വൈറ്റ് ഭാഗം ഒന്നും പെടാതെ ആയിരിക്കണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. അപ്പോൾ നമുക്ക് 1/2 കപ്പോളം ഓറഞ്ച് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായി നമ്മൾ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 3 കോഴിമുട്ട ആഡ് ചെയ്യാം. ഇനി നമുക്ക് 1/2 കപ്പ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ 1 കപ്പോളം ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഓറഞ്ചിൻ്റെ പീല് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ 1 കപ്പ് എടുത്തിട്ടുള്ളത് 200 ml കപ്പാണ്. ഇനി നമുക്ക് 1/2 കപ്പോളം ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മളിവിടെ 2 കപ്പോളം മൈദെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ അരിച്ച് നമുക്ക് ബാറ്ററിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇതിലോട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. പിഞ്ച് സോൾട്ട് കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായി ഒന്ന് അരിച്ചെടുത്ത് ബാറ്ററിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പൊടികളൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഒന്ന് സാവകാശം മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവർ മിക്സിങ് പാടില്ല. അപ്പം നമ്മുടെ ബാറ്ററി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനായി നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. അതിനായി നമ്മൾ പാനിലൊരു അല്പം സോൾട്ട് ഇട്ടിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ സ്റ്റാൻഡ് വെക്കുന്നത്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു അല്പം ഗീ വെച്ച് തേച്ച് കൊടുക്കാം. ബട്ടർ പേപ്പറോ മൈദയോ ഒക്കെ നമുക്കിതിന് പകരമായിട്ട് യൂസ് ചെയ്യാം.
ഇനി നമ്മുടെ ബാറ്റർ അതിലോട്ട് ഒഴിച്ച് നമുക്ക് സെറ്റാക്കി വെക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ പാൻ നമുക്ക് അതിലോട്ട് ഇറക്കി വെക്കാം. 30 to 40 minutes വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ലിഡിന് ഹോൾ ഉള്ളതാണെങ്കിൽ അതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് കേക്കിൻ്റെ ടോപ്പ് ലെയറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം മിക്സ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. നമ്മളൊരു 1/4 cup ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അത് നന്നായി അരിച്ചതിന് ശേഷം ജ്യൂസ് എടുക്കാം. ഈ ഒരു മിക്സ് കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. ഇത് ഓപ്ഷണലാണ്. കേക്കിന് നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതിലോട്ട് നമുക്കൊരു 2 tbsp കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു പിഞ്ച് ഓറഞ്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്. അതൊന്ന് നമുക്ക് ഒരു ക്രീമി ടെക്സ്ചർ ആവുന്നതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 cup ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്രീം ടെക്സ്ചർ ആവുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ക്രീം ടെക്സ്ചർ ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ബേക്കായി നോക്കാം. നല്ലൊരു സ്പോഞ്ചി ടൈപ്പിലായി വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. നമ്മുടെ കേക്ക് ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ക്രീം മിക്സ്ചർ അതിന് മുകളിലായിട്ട് നന്നായി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ക്രീം മിക്സ്ചറൊക്കെ നന്നായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റി ഓറഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തെടുക്കുക.